ആലപ്പുഴ ജില്ലയിൽ പുതിയ വീടുകൾ പരിചയപ്പെടുത്തുന്ന LD റിയലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന വീട് ചേർത്തലയിൽ KVM ഹോസ്പിറ്റലിനടുത്തായിട്ടുള്ളതാണ്. 4.5 സെന്റ് സ്ഥലത്ത് 1000 സ്ക്വയർ ഫീറ്റ് ഉള്ള വീടാണിത്. 4 വശവും കോമ്പൗണ്ട് വാളോട് കൂടി വരുന്ന ഈ വീട് ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് ലഭിക്കുന്നത്. ദേശീയപാതയിൽ നിന്നും 450 മീറ്റർ മാത്രമാണ് ഈ വീടിനുള്ള ദൂരപരിധി. വീടിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ മനോഹരമായൊരു ലിവിംഗ് ഏരിയ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ലിവിംഗ് ഏരിയയുടെ ഒരു വശത്തായി ഡൈനിങ് ഏരിയ ഒരുക്കിയിരിക്കുന്നു. 3 ബെഡ്റൂമുകളുള്ള ഈ വീടിന് 3 അറ്റാച്ച്ഡ് ബാത്റൂമുകളും സ്റ്റോറേജിനായി എല്ലാ മുറികളിലും വാർഡ്രോബ് സൗകര്യവും നൽകിയിരിക്കുന്നു. നിങ്ങളുടെ വീടെന്ന സ്വപ്നം സഫലമാക്കുവാൻ LD റിയലുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. വളരെ സ്റ്റൈലിഷായ ഒരു മിനിമൽ കിച്ചൺ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. മികച്ച കളർ കോമ്പിനേഷനോട് കൂടിയുള്ള കിച്ചൺ കബോർഡ് വർക്കുകൾ ചെയ്ത് സ്റ്റോറേജ് സൗകര്യം ഒരുക്കിയിരിക്കുന്നു. ഈ മനോഹരമായ ബഡ്ജറ്റ് വീടിന് ഉദ്ദേശിക്കുന്ന വില 52 ലക്ഷം രൂപയാണ്. ബാങ്ക് ലോൺ ഫെസിലിറ്റിയും ലീഗൽ അസിസ്റ്റൻസും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വിളിക്കേണ്ട നമ്പർ 6238034019. നിങ്ങളുടെ വിൽക്കുവാനുള്ള വീടിന്റെ പരസ്യങ്ങൾ ഇതുപോലെ വീഡിയോ രൂപത്തിൽ പരസ്യം ചെയ്യണമെങ്കിൽ LD റിയലുമായി ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.